Hi friends, welcome back to our channel. Innathe nammude recipe oru nutty bubble cake aanu. Valare soft aaya oru sponge aanu adinte base aayittu ubayogikkunnathu. Peru pole thanne utri nuts okke vechi decorate cheyitha oru cake aanu. Appo namukku video ilekku po. Appo namukku innathe cake inde sponge undakkan vendite njan 3 mottayude egg white tirichedutittunde. Adu namukku nannayittu onnu beat cheyidukkanam. Adilekku beat cheyana samayathu 60 gram sugar and goody ardenum, sugar number moon brush at arde the beetina. A padianumka egg white lake, or you 1 teaspoon vinegar arde the odukam. Night on the beetia. Cake flour adiyam. Nyan idilekku 90 gram cake flour aanu eduthekkune. Adilekku 1 tablespoon malted milk drink inde powderum kodi ittittunde. Appo ningalku naattil boost okke use cheyyam. Adu koreshiyatte add cheythu iduvayittu nannayittu onnu mix cheyyam. Like 20 gram milk and go which no night on the mix here. In a muller, additive egg white, it mix here. Mix ഇനി പതുക്കെ ഒരു സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യാ ഒത്തിരി മിക്സ് ചെയ്തു കൊടുക്കരുത് അപ്പോൾ പിന്നെ കേക്ക് പൊന്തി കിട്ടാൻ പാടായിരിക്കും നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് നമുക്ക് ഇനി ഒരു 6 ഇഞ്ചിന്റെ റൗണ്ട് ടിന്നിലേക്ക് മാറ്റാം
ഇതൊന്ന് ടാപ്പ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിത് 160 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ്സ് ഫ്രീ ഹീറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ഇപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. 40 മിനിറ്റ്സ് ആണ് ഇത് ബേക്ക് ചെയ്യാനായിട്ട് എടുത്ത സമയം. നമുക്കിനി ഇതൊന്ന് കൂളാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കാം. അപ്പം നന്നായിട്ട് കൂളാവുമ്പോഴേക്കും ആ മുകൾ വശം പൊന്തിയതൊക്കെ ഒന്ന് ലെവലായിട്ട് കിട്ടും. ഇനി നമുക്ക് കേക്കിനെ ഫ്രോസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ നമ്മളുണ്ടാക്കിയ കേക്കിനെ 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് സാധാരണ വിപ്പിംഗ് ക്രീമാണ് ഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് കേക്ക് ബോർഡിൽ കുറച്ച് ഐസിങ് വെച്ചിട്ട് നമ്മുടെ ആദ്യത്തെ ലെയറ് കേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പാല് വെച്ച് അത് കേക്ക് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ കുറച്ച് ഐസിങ് സ്പ്രെഡ് ചെയ്യാം. ചോക്ലേറ്റ് ഗനാഷ് അതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ടാമത്തെ ലെയറ് കേക്ക് വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. പാല് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം ഐസിങ് കൊണ്ട് കവർ ചെയ്യാം. ഇനി നമുക്ക് 3-ാമത്തെ ലെയറ് കേക്കും കൂടി വെച്ചിട്ട് മൊത്തം ഒന്ന് ക്രംബ് കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ക്രംബ് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ പുറത്ത് നന്നായിട്ട് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഒന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് നന്നായിട്ട് ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. ഇനി ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇത് ബദാമും കാഷ്യൂ നട്ടും ആണ്. അതുപോലെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കേക്കിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. കേക്കിൻ്റെ സൈഡ് മൊത്തം ഇങ്ങനെ നട്ട്സ് വെച്ച് കവർ ചെയ്യാം. ഇപ്പം നമ്മൾ കേക്കിൻ്റെ സൈഡിലൊക്കെ നട്ട്സ് വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് പോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് മാൾട്ടഡ് മിൽക്ക് പൗഡറാണ് എടുത്തേക്കുന്നത്. സാധാരണ ബൂസ്റ്റാണ് ഒഴിക്കാറ്. ഇതൊന്ന് ഇതിൻ്റെ മീതെ ഒന്ന് നമുക്ക് ഒരു അരിപ്പ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ് പൗഡറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മീതെ കുറച്ച് ചോക്ലേറ്റ് ഗണാഷും കൂടി ഒഴിച്ചു കൊടുക്കാം, ആ ബബിൾസ് ഒന്ന് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
ഇനി കേക്കിന്റെ അടിയിൽ നമുക്കൊരു ബോർഡർ വരച്ചു കൊടുക്കാം. ഞാൻ വിപ്പിംഗ് ക്രീം വെച്ച് നമ്മുടെ ബബിൾസിന്റെ ബോർഡർ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബബിൾസ് ശരിക്കും കാണാൻ പറ്റും. ഇപ്പൊ നമ്മുടെ നട്ടി ബബിൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഉള്ള ഒരു കേക്കാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. പുതിയൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.